ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പോഞ്ച് കേക്കാണ്. ഇതിനായിട്ട് 2 ഗ്ലാസ് മൈദ 250 ml ഗ്ലാസ്സിൽ, പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ അടുത്ത് ബേക്കിംഗ് പൗഡർ. ഇനി ഇത് നമ്മൾ 3 വട്ടം ഇത് അരിച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ അതേ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് പഞ്ചസാര, പഞ്ചസാര നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഇതിപ്പം 100 ml ബട്ടർ ഒരു പാക്കറ്റ്, പിന്നെ അതിനകത്തേക്ക് നമ്മൾ 2 മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ശരിക്കും മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ആ പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദൂസാണ് നമ്മുടെ ഹെൽപ്പർ. നമ്മൾ ഓരോ സ്പൂൺ പഞ്ചസാര ഇതിനകത്തേക്ക് ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചസാര എല്ലാം ഇട്ട് തീരാറായിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചസാര ഇട്ട് തീർന്നു. ഇനി നമ്മൾ ഒരിച്ചിരി ഉപ്പ് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൈദ ചേർക്കുകയാണ് അതിനകത്തേക്ക്. മൈദ നമ്മൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കാനാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളം കുറഞ്ഞു പോയതുപോലെയുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/2 ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറേശ്ശെയായിട്ട് മൈദയും പാലും ചേർത്ത് മിക്സ് ചെയ്യുന്നു. ആദൂസിൻ്റെ നിർബന്ധപ്രകാരം ഉണ്ടാക്കുന്ന കേക്കാണ്. അത് കാരണം അവളാണ് മൊത്തം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. പാലൊക്കെ വീണ്ടും നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഏകദേശം ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വാനില എസൻസ് ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ചേർക്കേണ്ടതായിരുന്നു, മിസ്സായിപ്പോയി. ഇനി നമ്മളിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക്, നമ്മളിവിടെ ഒരു പരന്നൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഇച്ചിരി പരന്ന പാത്രമാകുമ്പോൾ കേക്ക് പെട്ടെന്ന് ബേക്ക് ആയി കിട്ടും. ഇതൊരു 20 മിനിറ്റ് കൊണ്ട് ഈ കേക്ക് ബേക്ക് ആയി കിട്ടും. നമ്മുടെ ഓവൻ അവിടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് നമ്മളിത് വയ്ക്കുകയാണ്. ഇനി ഒരു 20 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയാവും. ഏകദേശം ഒരു പ്രസ്റ്റീജിൻ്റെ ഓവനാണ്. ടെമ്പറേച്ചർ ഒരു 200-നും 250-നും ഇടയ്ക്കാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞു. കേക്ക് വെന്തോന്ന് നോക്കുകയാണ്. ഇതിലൊട്ടി പിടിച്ചിട്ടില്ല. അപ്പോൾ കേക്ക് വെന്തു, കേക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കേക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഇത് ചെറിയ പീസുകളായിട്ട് മുറിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മുറിച്ചിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാനില കേക്ക്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. താങ്ക്സ്.